അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജാമിദ ടീച്ചർ അവർ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും പ്രത്യേകിച്ച് പ്രവാചകരെയുമൊക്കെ ഇകഴ്ത്തിക്കൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയ രംഗത്ത് വരുന്ന ഒരാളാണ്. അവരുടെ സംസാരങ്ങൾ, അതിൻ്റെ ശൈലിയും ഭാഷയുമൊക്കെ ഒരു ശരാശരി സംസ്കാരമുള്ള ആളുകൾക്ക് കേൾക്കാനും കേൾപ്പിക്കുവാനുമൊക്കെ പ്രയാസമുള്ളത് കൊണ്ട് തന്നെ പൊതുവിൽ അവരുടെ വീഡിയോകൾ, അവരുടെ സംസാരങ്ങൾ നമ്മൾ അത്ര ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇപ്പോൾ 5-6 മാസങ്ങൾക്ക് മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ഒരു പ്രോഗ്രാമിനെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ട്. യുക്തിവാദികൾക്കും നാസ്തികർക്കുമൊക്കെ അവരുടെ സംശയങ്ങൾ ചോദിക്കാനും ഉത്തരം തേടാനുമൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തപ്പെട്ടിരിക്കുന്നൊരു പ്രോഗ്രാം. ആ പ്രോഗ്രാമിൽ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിരിക്കുന്ന ഏതാനും ഭാഗങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ടാണ് ജാമിദ ടീച്ചർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിനോട് പ്രതികരിക്കാമെന്ന് വിചാരിച്ചത്. എന്നാൽ അതിലെ ഏറ്റവും വലിയൊരു തമാശ, ഈ പ്രോഗ്രാം കഴിഞ്ഞ് ഒട്ടും വൈകാതെ തന്നെ ആ പ്രോഗ്രാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹങ്ങളുമായും അതിൽ ആയിഷ ബീവിയെ വിവാഹം കഴിച്ചിരിക്കുന്ന പ്രായവുമായൊക്കെ ബന്ധപ്പെടുത്തി വന്നിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചോദ്യം, ആ ചോദ്യം മാത്രം കട്ട് ചെയ്തെടുത്ത് സോഷ്യൽ മീഡിയയിലും തങ്ങൾക്ക് സാധ്യമാകുന്ന എല്ലാ തലങ്ങളിലും പ്രചരിപ്പിക്കുക എന്നത് കുറച്ചു കാലം യുക്തിവാദികളുടെയും നാസ്തികരുടെയും ഒക്കെ ഒരു വിനോദമായിരുന്നു. അത് മനസ്സിലാക്കി നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തി. മറ്റൊന്നുമല്ല, കാരണം ഒരു ചോദ്യത്തിൻ്റെ വീഡിയോ ഇടുമ്പോൾ ഒരു സ്റ്റേജിലേക്കാണ് ചോദ്യം ചോദിക്കുന്നത്. അത് കേട്ടിട്ട് ഉത്തരം പറയാൻ അവിടെ ആളുകൾ ഇരിക്കുന്നുണ്ട്. സ്വാഭാവികമായി ആർക്കും ആലോചിച്ചാൽ മനസ്സിലാവും, ഇവർക്ക് തൃപ്തികരമായാലും ഇല്ലെങ്കിലും ഒരു ഉത്തരം ഇവിടുന്ന് വന്നിരിക്കുമല്ലോ, ആ ഉത്തരവും കൂടി കാണാനും കേൾക്കാനും ഒക്കെ ഒരു ആകാംക്ഷയും ആളുകൾക്കുണ്ടാവും. എന്നിട്ടും എന്തെങ്കിലും ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് എന്നുപോലും കാണിക്കാതെ കേൾപ്പിക്കാതെ ഈ ചോദ്യം മാത്രം പുറത്തെടുത്ത് അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇവർക്ക് എന്തുമാത്രമാണ് യുക്തി എന്നുള്ളത് ആർക്കും ബോധ്യമാകുന്നൊരു സംഗതിയായിരുന്നു. അപ്പോൾ അത് നമ്മൾ നേരത്തെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വല്ലാതെ അത് കേൾക്കാറില്ല. എന്നാൽ ആ ചോദ്യത്തെ അതിന് പറഞ്ഞിരിക്കുന്ന വിശദമായ ഉത്തരം ഇപ്പോഴും ജാമിദ ടീച്ചറും പുറത്തു കൊണ്ടുവന്നിട്ടില്ല. പകരം ആ ചോദ്യത്തിൻ്റെ ഉപചോദ്യമായി വന്നിരിക്കുന്ന, മറ്റൊരാൾ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം, അതിന് നൽകിയിരിക്കുന്ന മറുപടിയിലെ ചില ഭാഗങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് കക്ഷി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. എന്നിട്ട് അതിലവർ പറയുന്നൊരു വിഷയം, നമ്മുടെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പറയുമ്പോൾ ഒരു പ്രോഗ്രാമാണല്ലോ, ചോദ്യകർത്താവിൻ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ വിവിധ തലങ്ങൾ, ചിലപ്പോൾ 1, 2, 3 ആളുകൾ ആ തലങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് വിഷയം അവതരിപ്പിക്കും അല്ലെങ്കിൽ സംസാരിക്കും. അതൊക്കെ സ്വാഭാവികമാണ്. അതിലെ ഒരു സംസാരത്തിലെ ഒരു ഭാഗമാണ് ആയിഷ ബീവിയുടെ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട വിഷയമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റു വിവാഹങ്ങളോ ഇസ്ലാമിലെ വിവാഹ സമ്പ്രദായങ്ങളോ ഒന്നും, അതിനെക്കുറിച്ചൊന്നും മുസ്ലിം സമൂഹത്തിന് ആക്ഷേപങ്ങളോ പരാതികളോ ഇല്ല, പുറത്തു നിൽക്കുന്ന ആളുകൾക്ക് മാത്രമാണ് പരാതി എന്ന് പറഞ്ഞപ്പോൾ അതിന്മേലാണ് കക്ഷിക്കാരിയത്. ഇവിടെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് തന്നെ മുസ്ലിങ്ങളല്ലേ, ഒരു മുസ്ലിം പെൺകുട്ടിയല്ലേ, ഒരു മുസ്ലിം ചെറുപ്പക്കാരനല്ലേ, അപ്പോൾ അവരൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയോ എന്നൊക്കെയാണ് കക്ഷിയുടെ കണ്ടെത്തൽ. ഒരു പ്രോഗ്രാമിൽ ഒരാൾ ചോദ്യം ചോദിക്കാൻ വരുമ്പോൾ ആ ചോദ്യം ചോദിക്കുന്നതൊക്കെ പൂർണ്ണമായും ചോദ്യകർത്താവിൻ്റെ മാത്രം സംശയമാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിൽ ആശങ്കയുള്ളത് കൊണ്ടോ പ്രശ്നമുള്ളത് കൊണ്ടോ ആണ് എന്നോ പൊതുവിൽ സ്വബോധമുള്ള ആരും വിലയിരുത്താറില്ല. ചിലരെങ്കിലും അവരവരുടെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ചിലർ അവർക്ക് മറ്റിടങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സംശയങ്ങൾ ഉന്നയിക്കാറുണ്ട്. പ്രത്യേകിച്ച് കലാലയങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, ആ കുട്ടികളൊക്കെ ഒസ്വാസിലാക്കാൻ വേണ്ടി ഇവരൊക്കെ ധാരാളമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയുള്ള തലങ്ങളിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളും ഇങ്ങനെയുള്ള പ്രോഗ്രാമിൽ വരും. അപ്പം അതുകൊണ്ട് അവരൊക്കെ സംശയാലുക്കളാണ്, അവരൊക്കെ ഇസ്ലാമിന് പുറത്താണ് എന്നൊക്കെയുള്ള രൂപത്തിലാണ് കക്ഷി സംസാരിക്കുന്നത്. നമ്മളതൊന്നും പറഞ്ഞിട്ടില്ല. രണ്ടാമത്തത്, ആ ഒരു ചോദ്യോത്തരത്തിൻ്റെ വിഷയത്തിൽ അന്ന് പ്രത്യേകമായി പറഞ്ഞിരുന്നു, ഇസ്ലാമിലെ വിവാഹത്തിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പ്രായമെന്ന് പറയുന്നത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പക്വത എത്തുന്ന കാലമെന്നാണ്.
തൻ്റെ ഇടം, റുഷ്ദ് എന്നാണ് ഖുർആൻ പ്രയോഗിച്ചത്. 4-ാം അധ്യായത്തിലെ 6-ാമത്തെ വാക്യത്തിൽ ആ വിഷയം കൃത്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ റുഷ്ദ് അഥവാ തൻ്റെ ഇടം, പക്വത, ഇത് എത്തുന്ന സമയത്താണ് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും വിവാഹിതരാവേണ്ടത് എന്ന് ഖുർആൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ പക്വതയ്ക്ക് ഒരു പ്രത്യേകമായിരിക്കുന്ന പ്രായം അങ്ങ് നിശ്ചയിക്കാൻ പറ്റുമോ? അതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞിരുന്നു. ചില പെൺകുട്ടികളാണെങ്കിലും ചിലപ്പോൾ ആൺകുട്ടികളാണെങ്കിലും ഒരു 10-15 വയസ്സാകുമ്പോഴേക്ക് പക്വതയും പാകതയും എത്തും. സാഹചര്യങ്ങൾ അതിനനുസൃതമായിട്ടുള്ള മറ്റു ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമാണ്. ഞാനതിലൊരു ഉദാഹരണം അവിടെ പറഞ്ഞിരുന്നു. ഒരാളുടെ ഭാര്യ മരണപ്പെട്ടു. അദ്ദേഹം മറ്റൊരു വിവാഹം കഴിക്കുന്നില്ല. മൂത്തതൊരു പെൺകുട്ടിയാണ്. ഒരു 11-12 വയസ്സുണ്ട്. താഴെയും കുട്ടികളുണ്ട്. സ്വാഭാവികമായി ആ പെൺകുട്ടി ആ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തേക്കാം. അങ്ങനെ വന്നാൽ ആ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടും പൊരുതിയും ഒരു 2-3 വർഷം കഴിയുമ്പോൾ, അഥവാ 14-15 വയസ്സാകുമ്പോൾ ആ കുട്ടി പക്വതയും പാകതയുമുള്ള പെൺകുട്ടിയായിട്ട് മാറും. അവിടെ പ്രായം 15 ആയിട്ടുള്ളൂ എന്നതുകൊണ്ട് പക്വതയില്ലാതെ വരുന്നില്ല. കൂടെ ഞാൻ ഒന്നുകൂടി പറഞ്ഞു, പുതിയ കാലത്തെ പുതിയ ജനറേഷനിലെ നമ്മുടെ കുട്ടികൾ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന 18 വയസ്സ് കൊണ്ടും യഥാർത്ഥത്തിൽ പക്വതയിലും പാകതയിലും എത്തുന്നുണ്ടോ? ആ പ്രായത്തിൽ പോലും വിവാഹം കഴിച്ചുകൂടാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പലർക്കും കഴിയുന്നില്ല. കാരണം എന്താ? ആവശ്യമായ പക്വതയും പാകതയും എത്തുന്നില്ല. ചിലപ്പോൾ 22-25 വയസ്സായാലും ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പക്വത എത്തുക എന്ന ആ ശൈലി സ്വീകരിക്കാനാണ് ഖുർആൻ ആവശ്യപ്പെട്ടത്. അത് ഓരോ പെൺകുട്ടിക്കും ഓരോ ആൺകുട്ടിക്കും അവരുടെ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് ഏതു പ്രായത്തിലാണ് എത്തുക എന്നുള്ളത് അത് വേറെ തന്നെ പറയേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഉദാഹരണത്തെപ്പോലും വക്രീകരിക്കാൻ ശ്രമം നടത്തി. 6 വയസ്സുള്ള ഏതൊരു കുട്ടിക്കാണ് പിന്നെ പക്വത ഉണ്ടാവുക, എങ്ങനെയാണ് പക്വത ഉണ്ടാവുക എന്നൊക്കെ ചോദിക്കാൻ. ഞാൻ ആ 6 വയസ്സിൻ്റെ കാര്യം തന്നെ പറഞ്ഞിട്ടില്ല. ഒരു 11-12 വയസ്സുള്ള മൂത്ത പെൺകുട്ടി ആ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണെങ്കിൽ 2-3 വർഷം കൊണ്ട്, അഥവാ 14-15 വയസ്സാകുമ്പോൾ അവർ പക്വത എത്തിയിട്ടുണ്ടാവും എന്നാണ് പറഞ്ഞത്. അത് 6 വയസ്സിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള തീർത്തും അർത്ഥശൂന്യമായിരിക്കുന്ന വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കക്ഷി രംഗത്ത് വന്നിട്ടുള്ളത്. എന്നാൽ ഇവിഷയകമായി വീണ്ടും പറയുന്നത് നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു അവസരങ്ങളും അക്കാലത്തെ ശത്രുക്കൾ ഉപയോഗപ്പെടുത്താതിരുന്നിട്ടില്ല. ഏതു തരത്തിലാണെങ്കിലും, അത് വ്യക്തിപരമായിട്ടോ സാമ്പത്തികമായിട്ടോ കുടുംബപരമായിട്ടോ ഇനി മറ്റേതു മേഖലകളിലായിട്ടും എന്തെങ്കിലും ഒരു ചെറിയ വിഷയം കിട്ടിയാൽ ഒരിക്കലും പ്രവാചകരെ വിമർശിക്കുവാൻ അതൊരു കാരണമായി അവർ ഉപയോഗപ്പെടുത്താതെ പോയിട്ടില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ആയിഷ ബീവിയുടെ വിവാഹം ഇത്ര വളരെ ഇവർ പറയുന്ന പോലെ 6 വയസ്സിലോ 9 വയസ്സിലോ ഒക്കെ ആയിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിമർശനം വരാതിരുന്നത്? അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായിരിക്കുന്ന അഭിപ്രായങ്ങൾ എന്തുകൊണ്ടാണ്? 6 വയസ്സെന്ന അഭിപ്രായം, 9 വയസ്സെന്ന അഭിപ്രായം, അതുപോലെ തന്നെ 15 വയസ്സ് 18 വയസ്സ് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ എന്തുകൊണ്ട് വന്നു? ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത്, അഥവാ ആയിഷ ബീവി വിവാഹം കഴിക്കുന്ന കാലത്ത് അതൊരു ചർച്ചാ വിഷയമായിരുന്നില്ല. ആയിരുന്നുവെങ്കിൽ ആ വിവാഹം കഴിഞ്ഞിരിക്കുന്ന പ്രായവും കാര്യവും ഒക്കെ എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് ധാരണ ഉണ്ടാവും, ആർക്കും സംശയം ഉണ്ടാവില്ല. അപ്പോൾ അത് ഒരക്കത്തിൽ നിൽക്കും. ഇത് 3-4 അക്കങ്ങളിലേക്ക് മാറുന്നത് പിൽക്കാലത്ത് വന്നിരിക്കുന്ന ചർച്ചകളിലൂടെയാണ്. സ്വാഭാവികമായി അന്നൊരു വിവാദ വിഷയം ആവാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ആയിഷ ബീവിക്ക് പക്വതയും പാകതയും എത്തിയിരിക്കുന്ന പ്രായത്തിൽ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിവാഹം കഴിച്ചത് എന്ന് വളരെ വ്യക്തമായി ബോധ്യമാവും. ഇനി നമുക്ക് അതിൻ്റെ മറ്റൊരു വശത്തേക്ക് പോയാൽ, പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ കൂടെ പറയുന്നൊരു കാര്യമുണ്ട്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുമ്പോൾ അവളുടെ സമ്മതം വാങ്ങണം. അവൾ കന്യകയാണെങ്കിൽ എങ്ങനെയാണ് സമ്മതം ചോദിക്കുക എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് സമ്മതം അറിയാമെന്നുള്ളത്. അതിന് റസൂൽ തന്നെ പറയുന്നത് എന്താ? കന്യകയാണെങ്കിൽ അവരോട് സമ്മതം ചോദിച്ചാൽ അവർ മൗനം പാലിക്കും. ആ മൗനം സമ്മതമായിട്ട് എടുക്കണം. ഇനി കന്യകയല്ലെങ്കിൽ, വിവാഹമോചിതയോ വിധവയോ ആണെങ്കിൽ അവർ സമ്മതമാണ് എന്ന് പറയുക തന്നെ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഒരു പെൺകുട്ടി മൗനം അവലംബിച്ചുകൊണ്ട് സമ്മതം നൽകണമെങ്കിൽ പോലും അവർക്ക് എന്ത് വേണം? വിവാഹത്തെക്കുറിച്ചും ഒരു വരനെക്കുറിച്ചുമൊക്കെ അറിയാനും മനസ്സിലാക്കുവാനുമുള്ള പക്വതയും പാകതയും എത്തണം. ഇവിടെ ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുമ്പോൾ അവരുടെ സമ്മതമോ അവരുടെ അംഗീകാരമോ അനുവാദമോ ഇല്ലാതെയാണ് അത് നടത്തിയെന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല. മാത്രമല്ല, പ്രവാചക തിരുമേനി ഇസ്ലാമിക പ്രബോധനം ആരംഭിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ എന്താ? അറേബ്യയിൽ സ്ത്രീകൾക്ക്
തങ്ങളുടെ ഇണയെ തിരഞ്ഞെടുക്കുന്നതിലോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഒരു സ്വാതന്ത്ര്യവുമില്ല, ഒരഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ മുഹമ്മദ് നബി പ്രധാനമായും അങ്ങനെ അവകാശം അവർക്ക് വകവെച്ചു കൊടുക്കണം. അവർക്ക് അവരുടെ ഇണയെ തിരഞ്ഞെടുക്കാൻ, അഥവാ അവർക്ക് ഇഷ്ടമില്ലാത്തവർ ഒരിക്കലും സ്വീകരിക്കേണ്ടതില്ല എന്ന രൂപത്തിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആയിഷ റളിയല്ലാഹുവിനെ പ്രവാചക തിരുമേനി വിവാഹം കഴിക്കുമ്പോൾ അവരുടെ സമ്മതം അറിഞ്ഞുകൊണ്ടേ വിവാഹം കഴിക്കുള്ളൂ. അതും എല്ലാവർക്കും ബോധ്യമാകും. ഇങ്ങനെ വളരെ വ്യക്തമായി കൃത്യമായി ആർക്കും ബോധ്യമാകുന്ന കുറേ കാര്യങ്ങൾ. ഒന്ന്, പക്വതയുടെ പാകതയുടെ കാര്യമാണ് ഖുർആൻ പറഞ്ഞതെങ്കിൽ പെണ്ണിൻ്റെ സമ്മതത്തോടു കൂടിയേ നമ്മൾ അവരെ വിവാഹം കഴിക്കാവൂ എന്ന് പ്രവാചക തിരുമേനി വിശദീകരിക്കുന്നു. ഇത് രണ്ടും ചേർത്ത് വെക്കുമ്പോൾ തന്നെ ആയിഷ ബീവി പക്വതയും പാകതയുമുള്ള പ്രായത്തിലാണ് അവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇതിലേക്ക് ചേർത്ത് പറയേണ്ട ഒരു സംഗതി, പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചിരിക്കുന്ന തൻ്റെ ഭാര്യമാരിൽ കന്യകയായിട്ടുള്ളത് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ആയിഷ റളിയല്ലാഹു അൻഹയാണ്. ബാക്കിയുള്ള മുഴുവൻ ഭാര്യമാരും വിധവകളോ വിവാഹമോചിതരോ ആണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ആദ്യ വിവാഹം തന്നെ പ്രവാചകനാകുന്ന മുമ്പ് 25-ാം വയസ്സ് നടത്തിയിരിക്കുന്ന വിവാഹം തന്നെ തന്നേക്കാൾ 15 വയസ്സോളം അധികം പ്രായമുള്ള, നേരത്തെ വിവാഹം കഴിക്കപ്പെട്ട, അതിൽ കുട്ടികളുണ്ടായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹയാണ് വിവാഹം കഴിക്കുന്നത്. അവരുമായുള്ള ദാമ്പത്യം ഏതാണ്ട് 1/4 നൂറ്റാണ്ടോളമാണ് നീണ്ടുന്നത്. അവർ മരിക്കുന്നതുവരെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് പ്രവാചക തിരുമേനി ആലോചിക്കുകയും ചെയ്തിട്ടില്ല. എന്നാൽ അവർ മരണപ്പെടുമ്പോൾ പ്രവാചകർക്കും മക്കളുണ്ട്, അവരിൽ പ്രവാചകർക്ക് മക്കളുണ്ട്. ഈ മക്കൾ സംരക്ഷിക്കപ്പെടണം. സ്വാഭാവികമായി മറ്റൊരു വിവാഹാലോചനയുമായി പ്രവാചകരിൽ വരുന്നത് ഖൗല റളിയല്ലാഹു അൻഹയാണ്. അവർ ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ ആരെയാണ് വിവാഹം കഴിക്കുക? രണ്ട് ആലോചനകളുമായിട്ട് അവർ വന്നത്. ഒന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ആലോചനയാണ്, മറ്റൊന്ന് സൗദ റളിയല്ലാഹു അൻഹയുടെ ആലോചനയാണ്. എന്നാൽ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൗദ റളിയല്ലാഹു അൻഹയുടെ ആലോചനയാണ് സ്വീകരിച്ചത്. കാരണം തൻ്റെ മക്കളെ കൂടി സംരക്ഷിക്കാൻ മാത്രം പ്രായമുള്ള പരിചയമുള്ള ഒരാൾ എന്ന നിലക്ക്, തന്നേക്കാൾ പ്രായമുണ്ട്, 55 വയസ്സുണ്ടെന്ന് സൗദ റളിയല്ലാഹു അൻഹയ്ക്ക്, അവർക്ക് 5 മക്കളുണ്ട്. അങ്ങനെയുള്ള അവരെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയുടെ മരണശേഷം ആദ്യമായി വിവാഹം കഴിക്കുന്നത്. തീർന്നില്ല, അതിനും ശേഷമാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തിലേക്ക് വരുന്നത്. എന്നാൽ ഈ സംഭവത്തിലോ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹ ആലോചനയും കൊണ്ടുവരുന്ന ഖൗല റളിയല്ലാഹു അൻഹ തന്നെയാണ്. ഇതേ സമയത്ത് തന്നെ റസൂലുള്ളാഹിക്ക് വേണ്ടി ഖൗല റളിയല്ലാഹു അൻഹ ആയിഷ ബീവിയുടെ വിവാഹാലോചന നടന്ന സമയത്ത് അവർക്ക് മറ്റൊരു വിവാഹാലോചന നടന്നിരുന്നു എന്നുള്ളതാണ്. ആ വിവാഹാലോചന മറ്റാരുമല്ല, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്ത സുഹൃത്ത് മുത്തയിം ബിൻ അദിയിൻ്റെ മകൻ ജുബൈറിന് വേണ്ടിയായിരുന്നു ആ വിവാഹാലോചന. എന്നാൽ ഈ റസൂലിൻ്റെ ഭാഗത്തു നിന്നുള്ള ഖൗല റളിയല്ലാഹു അൻഹയുടെ വഴിയിലൂടെ വന്നിരിക്കുന്ന വിവാഹാലോചന വന്നപ്പോൾ ഈ മുത്തയിമിൻ്റെ മകൻ ജുബൈറുമായുള്ള ഈ ആലോചന എന്തു ചെയ്യണമെന്നുള്ളത് അബൂബക്കർ റളിയല്ലാഹു അൻഹു മുത്തയിമിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തയിമിൻ്റെ ഭാര്യ പറയുന്നത്, നിങ്ങൾ ഞങ്ങളുടെ മകനെ കൂടി ഈ പുത്തൻ മതത്തിൽ ചേർക്കാനുള്ള പരിപാടിയാണോ, അതിനാണോ മകളുമായി വിവാഹാലോചന നടത്തിയിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ ചിന്താഗതി ജുബൈറിനും ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു അവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നതിൽ നിന്ന് പിന്മാറുകയും എന്നിട്ട് റസൂലുള്ളാഹിക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയുമായിരുന്നു എന്നാണ് ചരിത്രം കൃത്യമായി ബോധ്യപ്പെടുന്നത്. അപ്പോൾ രണ്ടാമത് ഞാൻ പറഞ്ഞു വെച്ചത്, ആയിഷ റളിയല്ലാഹു അൻഹയെ ഒരു 6-ാമത്തെ വയസ്സിൽ ഇങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്നെ ഒരു വിവാഹാലോചനയുമായി മറ്റൊരാളുടെ കയ്യിൽ പോകും, അങ്ങനെ ആലോചന നടക്കുമോ? അപ്പോൾ അതൊരിക്കലുമില്ല. എന്ന് പറഞ്ഞാൽ വിവാഹപ്രായം എത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് മറ്റൊരാളുമായി വിവാഹാലോചന നടന്നത്. ആ ആലോചന അത് നടക്കാതെ പോയൊരു പശ്ചാത്തലത്തിലാണ്, അല്ലെങ്കിൽ നടക്കാൻ പറ്റാത്തൊരു പശ്ചാത്തലത്തിലാണ് നബിയുമായുള്ള വിവാഹാലോചന നടക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്തൊരു ഭാഗം കൂടി നമ്മൾ ആലോചിക്കേണ്ടത്, വിവാഹപ്രായവുമായി ബന്ധപ്പെടുത്തിയുള്ള ഈ ചർച്ച, ആയിഷ റളിയല്ലാഹു അൻഹ വിവാഹപ്രായവുമായി ബന്ധപ്പെടുത്തിയ ചർച്ചയിൽ 6-ാം വയസ്സിൽ നിക്കാഹ് ചെയ്തു, 9-ാം വയസ്സിൽ അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി, അത് ശൈശവ വിവാഹമായിരുന്നു എന്നൊക്കെ പണ്ടുള്ള പ്രശ്നങ്ങളുള്ളത്. ഇമാം ബുഖാരി അടക്കമുള്ള ചില മുഹദ്ദിസുകൾ ഉദ്ധരിച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ടിൻ്റെ ബലത്തിലാണ് ഈ വിഷയങ്ങളൊക്കെ. ആ റിപ്പോർട്ടിലേക്ക് നമുക്ക് വഴിയെ വരാം. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് യഥാർത്ഥത്തിൽ അവരെ റസൂലുള്ളാഹി വിവാഹം കഴിക്കുമ്പോൾ എത്ര പ്രായമുണ്ടായിരുന്നു എന്നറിയാൻ ചരിത്രത്തിൻ്റെ വിവിധ വശങ്ങൾ നമ്മൾ ചരിത്ര താളുകളിലൂടെ തന്നെ വായിച്ചെടുക്കേണ്ടതുണ്ട്. അതിലൊന്ന്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ജ്യേഷ്ഠ സഹോദരി അസ്മാ റളിയല്ലാഹു അൻഹ, അവർ മരണപ്പെടുന്നത് ഹിജ്റ 73-ാം വർഷത്തിലാണ്. ഹിജ്റ 73-ാം വർഷത്തിൽ അവർ മരണപ്പെടുമ്പോൾ അവരുടെ പ്രായം 100. 100-ാമത്തെ വയസ്സിലാണ് അസ്മാ റളിയല്ലാഹു അൻഹ മരണപ്പെടുന്നത്.
അഥവാ തീർച്ചയായും സൗദ റളിയല്ലാഹു അൻഹ പ്രവാചക തിരുമേനി മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്ത് അവർക്ക് 27 വയസ്സുണ്ടായിരുന്നു എന്നർത്ഥം. ഹിജ്റയുടെ 73-ാം വർഷത്തിൽ മരണപ്പെടുന്നവർക്ക് 100 വയസ്സുണ്ടായിരുന്നുവെങ്കിൽ ഹിജ്റയുടെ സമയത്ത് സൗദ റളിയല്ലാഹു അൻഹക്ക് 27 വയസ്സുണ്ടായിരുന്നു. ഇനിയോ അവരിൽ നിന്ന് 10 വയസ്സു താഴെയാണ് ആയിഷ റളിയല്ലാഹു അൻഹ ഉള്ളത്. ഇതൊന്നും ചരിത്രത്തിൽ ആർക്കും അഭിപ്രായത്തിലുള്ള വിഷയമല്ല കേട്ടോ. സൗദ റളിയല്ലാഹു അൻഹ മരണപ്പെടുന്ന പ്രായവും മരണപ്പെടുന്ന വർഷവും അതുപോലെ തന്നെ പ്രവാചകരുടെ ഹിജ്റയുടെ സമയത്ത് അവർക്കുള്ള പ്രായമൊക്കെ എത്ര എന്നല്ലേ ആർക്കും ഒരു ചരിത്ര ഗ്രന്ഥങ്ങളൊന്നും അഭിപ്രായങ്ങളൊന്നുമില്ല. അപ്പോൾ പ്രവാചക തിരുമേനി ഹിജ്റ പോകുന്ന സമയത്ത് 27 വയസ്സ് പ്രായമുണ്ടായിരുന്ന സൗദാബിയുടെ അനുജത്തിയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് സൗദ റളിയല്ലാഹു അൻഹയേക്കാൾ 10 വയസ്സ് കുറവാണ് എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ രേഖപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ ഇന്ന് മനസ്സിലാക്കണം, പ്രവാചക തിരുമേനി ഹിജ്റ പോകുന്ന സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് 17 വയസ്സുണ്ടായിരുന്നു. 17 വയസ്സുണ്ടായിരുന്നു. ഹിജ്റ കഴിഞ്ഞിട്ട് അടുത്ത വർഷമാണ് റസൂലുള്ളാഹിയും ആയിഷ റളിയല്ലാഹു അൻഹയും ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആയിഷ റളിയല്ലാഹു അൻഹയെ റസൂലുള്ളാഹി നിക്കാഹ് ചെയ്യുന്നത് 15-ാം വയസ്സിലും അവരുമായി ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിക്കുന്നത് 18-ാമത്തെ വയസ്സിലുമാണ് എന്ന് അസ്മാ റളിയല്ലാഹു അൻഹയുടെ പ്രായവുമായി ബന്ധപ്പെടുത്തിയുള്ള വിഷയം പഠിച്ചാൽ വളരെ കൃത്യമായി ആർക്കും സംശയലേശമന്യേ ബോധ്യമാവും. ഈ വിഷയത്തിൽ ആർക്കും ഒരു അഭിപ്രായത്വമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസ്മാ റളിയല്ലാഹു അൻഹയും ആയിഷ ബിയും തമ്മിൽ 10 വയസ്സിൻ്റെ വ്യത്യാസമുണ്ടാകുന്നൊരു കാര്യത്തിലോ പ്രവാചക തിരുമേനി ഹിജ്റ പോകുന്ന സമയത്ത് അസ്മാ റളിയല്ലാഹു അൻഹയ്ക്ക് 27 വയസ്സുണ്ടായിരുന്നു എന്ന കാര്യത്തിലോ ഒന്നും അഭിപ്രായത്വമില്ല. എങ്കിൽ ആ സമയത്ത് ആയിഷ ബിക്ക് 17 വയസ്സുണ്ടായിരുന്നു എന്നും ഹിജ്റയുടെ 1-ാം വർഷത്തിലാണ് ആയിഷ ബിയും ഒരുമിച്ച് അവർ ജീവിക്കുന്നത് എന്നും അതുകൊണ്ട് റസൂലുള്ളാഹിയും ആയിഷ ബിയും ഒരുമിച്ച് ജീവിക്കുന്ന പ്രായം 18 വയസ്സായിരുന്നു എന്നുമൊക്കെ വളരെ വ്യക്തമായി ഒരു സംശയമില്ലാതെ കൃത്യമായി കിട്ടും. ഇനി ഒന്നുകൂടി 1-2 കാര്യങ്ങൾ കൂടി ഇതിലേക്ക് ചേർത്ത് പറയുകയാണ്. യഥാർത്ഥത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ ജനിക്കുന്നത് മുഹമ്മദ് നബിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിൻ്റെ 4 വർഷം മുമ്പാണ് എന്നാണ് ചരിത്രത്തിന് വിശ്വാസയോഗ്യമായി നമുക്ക് ലഭ്യമാകുന്നത്. 2-3 കാര്യങ്ങൾ അതിലുള്ളത്. ഒന്ന്, ഇബ്നു ജരീർ തൊബരി തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ എല്ലാ മക്കളും മുഹമ്മദ് നബിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് ജനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മുഹമ്മദ് നബിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് ജനിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഹിജ്റയുടെ 3 വർഷം മുമ്പ് ആയിഷ ബീവിക്ക് കേവലം 6 വയസ്സുള്ള സമയത്താണ് പ്രവാചകരുമായി നിക്കാഹ് നടന്നത് എങ്കിൽ പ്രവാചകത്വത്തിൻ്റെ 7-ാം വർഷമായിരിക്കണം ആയിഷ റളിയല്ലാഹു അൻഹ ജനിച്ചിരിക്കുന്നത്. നേരെ മറിച്ചാണ് കാര്യങ്ങളുള്ളത്. പ്രവാചക തിരുമേനിക്ക് നുബുവത്ത് ലഭിക്കുമ്പോൾ ആയിഷ ബീവിക്ക് 4 വയസ്സ് പ്രായമുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അത് ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് തീർന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, അബൂബക്കർ റളിയല്ലാഹു അൻഹു അബ്സീനിയയിലേക്ക് ഹിജ്റ പോയിരിക്കുന്ന സന്ദർഭമാണ്. അബ്സീനിയയിലേക്കുള്ള 1-ാമത്തെ ഹിജ്റ തന്നെ പ്രവാചകത്വത്തിൻ്റെ 5-ാമത്തെ വർഷമാണ്. ഈ 5-ാം വർഷം തൻ്റെ പിതാവ് അബ്സീനിയയിലേക്ക് അന്നുള്ള മുസ്ലിങ്ങളെയും കൂട്ടി ഹിജ്റ പോകുന്ന സംഭവം ആയിഷ ബീവി കൃത്യം ഓർത്തെടുക്കുന്നുണ്ട്. അത് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിലും അതുപോലെ ഉള്ള ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ വായിച്ചെടുക്കാൻ പറ്റും. അത്രയും കൃത്യമായി ആ ഒരു സന്ദർഭവും ആ സാഹചര്യവും പ്രവാചക തിരുമേനി ആ ഘട്ടങ്ങളിലൊക്കെ വീട്ടിൽ വരുന്ന കാര്യങ്ങളുമൊക്കെ കൃത്യമായി പറയണമെങ്കിൽ പറയണമെങ്കിൽ ആയിഷ ബീവി എന്ത് വേണം? ഒന്ന്, ആ സമയത്ത് ജീവിച്ചിരിക്കണം. പക്ഷേ 6-ാം വയസ്സിലായിരുന്നു പ്രവാചകരുമായുള്ള നിക്കാഹ് എങ്കിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു അബ്സീനിയയിലേക്ക് പോകുന്ന സമയത്ത് ആയിഷ ബീവി ജനിച്ചിട്ടില്ല എന്ന് പറയണം. 2, വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഖമർ അത് അവതരിക്കുന്നത് ഹിജ്റ 4-ാം വർഷമാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ അനുഭവത്തിലൂടെ പറയുന്നുണ്ട്. ഹിജ്റ അല്ല, പ്രവാചകത്വത്തിൻ്റെ 4-ാം വർഷമാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ വളരെ കൃത്യമായി പറയുന്നുണ്ട്. എന്നാൽ ഇവിടെയും വീണ്ടും പറയുന്നു, ആയിഷ റളിയല്ലാഹു അൻഹയുടെ നിക്കാഹ് 6-ാം വയസ്സിലായിരുന്നു. ഹിജ്റയുടെ 3 വർഷം മുമ്പ് 6-ാം വയസ്സിലായിരുന്നു എങ്കിൽ സൂറത്തുൽ ഖമർ അവതരിപ്പിക്കുന്ന കാലത്തും ആയിഷ റളിയല്ലാഹു അൻഹ ജനിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. ഈ പറഞ്ഞതൊക്കെ വസ്തുതാപരമായിരിക്കുന്ന ഒന്ന് അബ്സീനിയയിലേക്കുള്ള അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ യാത്ര ആയിഷ റളിയല്ലാഹു അൻഹ കൃത്യമായി ഓർത്തെടുക്കുന്നുണ്ട്. സൂറത്തുൽ ഖമർ അവതരിക്കപ്പെട്ടിരിക്കുന്ന പശ്ചാത്തലം ഓർത്തെടുക്കുന്നുണ്ട്. അതൊക്കെ തൻ്റെ ഈ കുട്ടിക്കാലത്താണ് എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു സമയത്ത് സൂറത്തുൽ ഖമർ അവതരിപ്പിക്കുന്ന കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ഏതാണ്ട് 8 വയസ്സുണ്ടാവും. അതുപോലെ തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അബ്സീനിയയിലേക്ക് യാത്ര പോകുന്ന സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ഏകദേശം 9 വയസ്സുണ്ടാവും.
മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ ചരിത്ര വസ്തുക്കളൊക്കെ പരിശോധിച്ചുകൊണ്ട് തന്നെ പ്രവാചക തിരുമേനി ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുന്നവർ നിക്കാഹ് ചെയ്യുന്ന കാലത്ത് അവർക്ക് 15 വയസ്സ് പ്രായമുണ്ട്, അതുപോലെ തന്നെ അവർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ 18 വയസ്സ് പ്രായമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി ബോധ്യമാണ്. ഇനി ഇവിടെ ഒരു ചെറിയ കാര്യം കൂടി പറയുന്നത്, ആയിഷ റളിയല്ലാഹു അൻഹ ബദറിലും ഉഹുദിലുമൊക്കെ യുദ്ധക്കളത്തിൽ സ്വഹാബികളുടെ കൂടെ യോദ്ധാക്കൾക്ക് സഹായം ചെയ്തുകൊണ്ട് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ചരിത്രത്തിൽ കാണാം. വലിയ തോൽപാത്രത്തിൽ വെള്ളം എടുത്തിട്ട് പൊക്കിയെടുത്ത് അത് പരിക്ക് പറ്റിയിരിക്കുന്നവർക്ക് എത്തിച്ചു കൊടുക്കുന്ന കാഴ്ചകളൊക്കെ അത് വായിച്ചെടുക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് സത്യമെങ്കിൽ തീർച്ചയായിട്ടും ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ബദർ യുദ്ധം നടക്കുമ്പോൾ 10 വയസ്സുണ്ടാവുള്ളൂ. 10 വയസ്സുള്ളൊരു കുട്ടി ഒരു വലിയ തോൽപാത്രത്തിൽ വെള്ളമെടുത്ത് ഇവർക്ക് പരിചരിക്കാൻ മാത്രമല്ല അത്രയും ചെറിയൊരവസ്ഥയിലാണ് എങ്കിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു കൊച്ചുകുട്ടിയെ അങ്ങോട്ട് കൊണ്ടുപോകും, പോകാൻ അനുവദിക്കൂ? അപ്പോൾ ഇതൊക്കെ നമുക്ക് അതിൻ്റെ കൂടെ മനസ്സിലാക്കാവുന്ന സംഗതിയാണ്. അവസാനമായി പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഞാൻ പറഞ്ഞല്ലോ, 6 വയസ്സിൽ നിക്കാഹ് കഴിച്ചുവെന്നും 9ാമത്തെ വയസ്സിലാണ് കൂട്ടിക്കൊണ്ടുപോയെന്ന് പറയുന്ന ആ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നല്ലോ, ആ പറയുന്ന റിപ്പോർട്ട് അത് ബുഖാരിയിലും മറ്റുമൊക്കെ വന്നിരിക്കുന്ന ആ റിപ്പോർട്ട് മൊത്തത്തിൽ പരിശോധിച്ചാൽ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഹിഷാം ഇബ്നു ഉർവ ആണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഹിഷാം ഇബ്നു ഉർവ എന്ന് പറഞ്ഞാൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ബന്ധു കൂടിയാണ്. പക്ഷേ അവർ സ്വഹാബിയല്ല, അവർ താബിയാണ്. ഹിഷാം ഇബ്നു ഉർവയുടെ പല റിപ്പോർട്ടുകളെക്കുറിച്ചും വ്യത്യസ്തങ്ങളായിരിക്കുന്ന അഭിപ്രായങ്ങൾ നമുക്കറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു 70 വയസ്സിന് ശേഷം അദ്ദേഹത്തിന് ഓർമ്മക്കുറവുണ്ടായിരുന്നു എന്നും ആ കാലത്താണ് അദ്ദേഹം ഇറാഖിലേക്ക് പോകുന്നു എന്നും അതിനുശേഷം അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഹദീസുകളൊന്നും അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സമകാലീനായിരുന്ന ഇമാം മാലിക് വരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും സ്വീകരിച്ചിട്ടില്ല എന്നുമൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഇതൊക്കെ ഹദീസ് നിദാന ശാസ്ത്രങ്ങളുമൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഓർമ്മക്കുറവുണ്ടായിരുന്ന ആ കാലത്ത് അദ്ദേഹം തൻ്റെ പിതാവിൽ നിന്ന് പോലും കേൾക്കാത്ത കാര്യങ്ങൾ കേട്ടതായി റിപ്പോർട്ട് ചെയ്തു എന്നും അതുപോലെ തന്നെ പല വ്യാജ ആളുകളും പറഞ്ഞു കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ കാണാൻ പറ്റും. ഇതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുകളെക്കുറിച്ച് പൊതുവിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന ചരിത്ര വസ്തുതകൾ മൊത്തം പരിശോധിക്കുമ്പോൾ ഹിഷാം ഇബ്നു ഉർവ ഉദ്ധരിച്ചിരിക്കുന്ന ഈ റിപ്പോർട്ടും ആ തരത്തിൽ വ്യാജമായി വരാൻ മാത്രമേ സാധ്യതയുള്ളൂ എന്നാണ് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന നിഗമനം. കാരണം ഞാൻ ഒന്നുകൂടി ആ വാചകം ആവർത്തിച്ച് പറയുന്നു. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മാത്രം, അസ്മാ റളിയല്ലാഹു അൻഹ മരിക്കുമ്പോൾ അവർക്ക് 100 വയസ്സുണ്ട്. അവർ മരിക്കുന്നത് ഹിജറ 73-ാം വർഷമാണ്. അഥവാ പ്രവാചക തിരുമേനി ഹിജറ പോകുന്ന സമയത്ത് അസ്മാ റളിയല്ലാഹു അൻഹയ്ക്ക് 27 വയസ്സ് പ്രായമുണ്ട്. അവരെക്കാൾ 10 വയസ്സ് മാത്രമാണ് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് പ്രായം കുറവുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പ്രവാചകരുടെ ഹിജ്റയുടെ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് 17 വയസ്സ് പ്രായമുണ്ട്. അടുത്ത വർഷമാണ് അവർ ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിക്കുന്നത്. അഥവാ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് 18 വയസ്സുള്ള സമയത്താണ് പ്രവാചകരുമായി ദാമ്പത്യത്തിൽ ഏർപ്പെട്ട് ഒരുമിച്ച് ജീവിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ നിലനിൽക്കെയാണ് മുസ്ലിം സമൂഹത്തിന് ഈ വിഷയത്തിൽ ആശങ്കയില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല എന്ന് നാം ആ പ്രോഗ്രാമിലും പറഞ്ഞത് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യുക്തിവാദികൾക്ക്, നിരീശ്വരവാദികൾക്ക് എന്തു കിട്ടിയാലും വിമർശിക്കാം എന്ന നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ ഇതൊക്കെ പൊക്കിപ്പിടിച്ചിങ്ങനെ നടക്കാം. പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മുസ്ലിങ്ങൾക്കോ ഇസ്ലാമിനോ ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ദോഷം വരാനോ ഒരു പ്രയാസം വരാനോ ഇല്ല. കാരണം വസ്തുതകൾ ചരിത്രപരമായി രേഖപ്പെട്ട് കിടക്കുന്ന സംഗതികളാണ്. അതോടൊപ്പം ഇസ്ലാമിലെ വിവാഹപ്രായം എന്ന് പറയുന്നത് പക്വതയുടെയും പാകതയുടെയും കാലമാണ് എന്നും ഒരു സമ്മതം ചോദിച്ചാൽ സമ്മതമാണോ അല്ലയോ എന്ന് അറിയിക്കാൻ മാത്രമുള്ള പക്വതയെങ്കിലും എത്തിയിരിക്കുന്ന കാലത്ത്, സാമ്പത്തികമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ പക്വതയുള്ള പാകതയുള്ള കാലത്ത് ആയിരിക്കണം വിവാഹമെന്നുള്ള പ്രവാചക അധ്യാപനങ്ങളുടെ, ഖുർആനിക അധ്യാപനങ്ങളുടെ ബലത്തിൽ ഈ കാര്യങ്ങൾ ബോധ്യമായി എടുക്കുമ്പോൾ തീർച്ചയായും ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹവുമായി ബന്ധപ്പെടുത്തി ഉണ്ടാക്കുന്ന വിവാദങ്ങൾ അസ്ഥാനത്താണ് എന്നും തീർത്തും യാതൊരു നിലക്കും സ്വീകാര്യമല്ലാത്ത കാര്യങ്ങളാണ് എന്നും നമുക്ക് ബോധ്യമാകും. ചരിത്രത്തെ കൂടി ഇതിൻ്റെ കൂടെ വായിച്ചെടുക്കുവാനും പഠിക്കുവാനും ശ്രമിക്കുക. എന്നിട്ട് ഇങ്ങനെയുള്ള ആളുകളുടെ വിമർശനങ്ങളുടെ പൊള്ളത്തരങ്ങൾ നാം തിരിച്ചറിയുക. കാര്യങ്ങൾ ബോധ്യപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അല്ലാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.